ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു വെറൈറ്റിയുമായിട്ടാണ് വന്നത്. പാലക്കാടിൻ്റെ സ്വന്തം കറബറ ദോശ. സാധാ ദോശയൊക്കെ നമുക്ക് കഴിച്ചു മടുക്കുമ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതിന് വേണ്ട സാധനങ്ങൾ പച്ചരിയും പുഴുങ്ങലരിയും ഓരോ ഗ്ലാസ് വീതം ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ കൈക്കുമ്പളിൽ കൊള്ളുന്ന അത്രയ്ക്കും ഉഴുന്നും പരിപ്പും തുവരപ്പരിപ്പും, പിന്നെ ഓരോ പിഞ്ചി വീതം പെരുംജീരകവും നല്ല ജീരകവും എടുത്തിട്ടുണ്ട്. കുരുമുളക് ലേശം എടുത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് വറ്റൽ മുളക്, മൂന്ന് വെളുത്തുള്ളി, ചെറിയൊരു കായ ഇടണേ, ചെറുത്തിട്ടാൽ മതി, അതൊരു വാസനയ്ക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ കറിവേപ്പിലയും. ഇതെല്ലാം കൂടെ നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് 8 മണിക്കൂർ കുതിർത്താൻ വെക്കണം. സാധാ നമ്മൾ അരക്കില്ലേ, അതുപോലെ തന്നെ നമ്മൾ 8 മണിക്കൂർ രാത്രിയിലേക്ക് കുതിർത്താൻ വേണ്ടിയിട്ട് വെക്കുക. 8 മണിക്കൂർ കുതിർത്തി വെച്ച അരി ഞാനിതവിടെ അരച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. ഇത് മറ്റുള്ള ദോശേൻ്റെ പോലെ പുളിക്കൊന്നും വേണ്ട കേട്ടോ. മാവ് രാവിലെ ചൂടാണെങ്കിൽ രാവിലെ തന്നെ നമുക്ക് അരച്ചിട്ട് അപ്പം തന്നെ ചുട്ടെടുക്കാൻ പറ്റും. ഇത് ഓവറായിട്ട് അരക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ കണ്ടോ, ഒരു തരി തരി മാതിരി കാണുന്നില്ലേ, ഇതുമാതിരി ആയാൽ മതി. അതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന മാവിൻ്റെ അകത്തേക്ക് നമുക്ക് സവാളയും പുതിനയും മല്ലിയലയും കറിവേപ്പിലയും ഒക്കെ കുനുകുനാ മുറിച്ചിട്ട് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇത് നന്നായി നൈസായിട്ട് നമുക്കിനി ദോശ ചുട്ടെടുക്കാം. അമ്മ അങ്ങനെ ദോശ റെഡിയാക്കി. ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, സൂപ്പറായിട്ടുണ്ടാവും. ഇതിന് വേണ്ടി ഉള്ളിച്ചട്നി അരച്ചാൽ മതി. ഉള്ളിച്ചട്നീൻ്റെ റെസിപ്പി വേണമെങ്കിൽ ഞാൻ പുറകെ ഇടാം കേട്ടോ. അപ്പം നമ്മൾ വേറൊരു വീഡിയോ കാണും വരേക്കും.